ഹായ്, നമസ്കാരം. ഇത്തവണ നമ്മൾ പോകുന്നത് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമ്മളൊരു അറിയപ്പെടാത്ത സ്ഥലങ്ങൾ തേടിയുള്ള യാത്രകളാണ്. അറിയപ്പെടാത്തൊന്നുമല്ല, നമുക്ക് കുറച്ച് അത്ര പോപ്പുലർ അല്ലാത്ത സ്ഥലങ്ങൾ തേടിയുള്ളത്. അതെ, ഒരു പരിചയമുള്ള സ്ഥലങ്ങളോട്. അപ്പോൾ ഇന്ന് നമ്മൾ കയറിയിരിക്കുന്നത് നാടുകാണിയിൽ നിന്ന് തന്നെ നിലമ്പൂർ നാടുകാണി കയറിയിട്ട് നാടുകാണിയിൽ നിന്ന് സുൽത്താൻ ബത്തേരി റൂട്ടിൽ ഒരു 10 മിനിറ്റ് സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്തിക്കുന്ന് റോഡ് കാണും. അത്തിക്കുന്ന് റോഡ് വരെ കയറിയിട്ട് നേരെ പോകുന്നത് മുത്തങ്ങ, സുൽത്താൻ ബത്തേരി മുത്തങ്ങ റൂട്ടിലാണ്. ഒരു ചെറിയ നാരോ റൂട്ടാണ്, ബസ് റൂട്ടൊന്നുമല്ല. കുറേ ഫോറസ്റ്റ്, കുറേ കുന്നും മലയും ഒക്കെ കേട്ട് ഇങ്ങനെ നല്ല റൂട്ട്. അപ്പം അതിന് കുറച്ച് വീഡിയോസ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് വേറൊരാളാണ്. ഒരാളെ പരിചയപ്പെടുത്താം. ഡോക്ടർ മനു എന്നാണ്, എൻ്റെ ഫ്രണ്ടാണ്. ഹായ്. അപ്പം ഇന്ന് ഞങ്ങൾ തമ്മിലുള്ള വേറൊരു ബൈക്ക് റൈഡാണ്. ഞങ്ങളുടെ മാത്രമേ ഉള്ളൂ, കഴിഞ്ഞ ആരുമില്ല. അപ്പം ഇത് തന്നെ ചെറിയൊരു നാരോ റൂട്ട് അല്ലേ? അതെ, പോകുന്നത് നല്ല അത്രയും വീതിയില്ലാത്ത റോഡാണ്. ഒരു എന്താ പറയുക, ഒരു ഓട്ടോ പോകുന്ന റോഡ്, പിന്നെ അതുപോലെ ചെറിയ ബൈക്കുകളൊക്കെ പോകുന്ന ഒരു ചെറിയ റൂട്ടാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. ഫുള്ള് കോടയുണ്ട്, നല്ല രണ്ട് സൈഡും ഫോറസ്റ്റാണ്. നല്ലൊരു ആഴങ്ങളൊക്കെ ഉള്ള നല്ലൊരു 2 ഫോറസ്റ്റുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെന്താവും എന്നുള്ള അറിയില്ല, മഴക്കില് കോളുണ്ട്. ജസ്റ്റ് ഇങ്ങനെ പോയി നോക്കുകയാണ് എങ്ങനെയാണ് ഫസ്റ്റ് ഇംപ്രഷനോ ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയില്ല, അങ്ങനെ പോയി നോക്കുകയാണ്. എന്തായാലും നമുക്ക് വഴിയെ കാണാം. അത്തിക്കുന്ന് റോഡിന് കയറി, അത്തിക്കുന്ന് റോഡിന് കയറിയിട്ട് ഒരു 5-6 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ ഉപ്പട്ടി എന്ന സ്ഥലം. ഉപ്പട്ടി ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാകും. ഉപ്പട്ടിയിൽ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോയാൽ വീണ്ടും നമ്മൾ എത്തുന്നത് പന്തല്ലൂരിക്കാണ്. അതായത് നമ്മുടെ കൂടുതലൂർ കയറിയ റോഡിൽ. അങ്ങനെയല്ലാതെ ഉപ്പട്ടി ജംഗ്ഷൻ ചാടി കഴിഞ്ഞാൽ അവിടുത്തെ റൈറ്റ് കട്ട് ചെയ്യണം നേരെ സുൽത്താൻ ബത്തേരി റോഡ്. ഒരു ചെറിയ അങ്ങാടിയാണ്, അത്രേ ഉള്ളൂ. മൊത്തത്തിൽ കാണാനുള്ള ചെറിയ അങ്ങാടി. കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട എന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. അവിടുന്ന് കയറി അത്തിക്കുന്ന് റോഡ് കയറി നേരെ വന്നു കഴിഞ്ഞാൽ ഉപ്പട്ടി എത്തിയാൽ ഉപ്പട്ടിയിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് നേരിട്ട് എത്തേണ്ട സുൽത്താൻ ബത്തേരി. അടുത്ത ഇൻഫർമേഷൻ. അപ്പോൾ ഞങ്ങൾ ആ റോഡിന് കയറിയിട്ട് ഗൂഡല്ലൂർ റൂട്ടൊന്ന് ചാടി എന്താ പറയുക, കുറച്ചും കൂടി പോകുന്നു. ഒരു 7-8 കിലോമീറ്റർ പോകുന്നു കഴിഞ്ഞപ്പം എന്താ പറയുക, സ്ഥലത്തിൻ്റെ പേരെന്താ പറഞ്ഞത്? പാട്ടവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. പാട്ടവയലെത്തിയപ്പോൾ പാട്ടവയൽ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നമ്മൾ അതിനുള്ളിൽ വണ്ടിക്ക് ബൈക്കിനൊക്കെ വരികയാണെങ്കിൽ ഹെൽമെറ്റ് വെച്ചിട്ട് അതെ അല്ലെങ്കിൽ പ്രശ്നം പെട്ടും. അപ്പോൾ എന്താ വെച്ചാൽ പ്രശ്നം പറ്റിച്ചാൽ അവിടെ ഞങ്ങളൊന്ന് പൊക്കി, പക്ഷേ ഞങ്ങൾ ആ കാര്യമൊക്കെ ഞങ്ങൾ ഇറങ്ങി വിടുന്നത്. പക്ഷേ എന്താ വെച്ചാൽ അവിടെ നിന്ന് റൈറ്റ് അതുപോലെ ലെഫ്റ്റ് 2 റോഡുണ്ട്. അതിലൊരു റോഡ് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോകുന്നത് ചെറിയൊരു റോഡാണ്, രണ്ടും ചെറിയ റോഡാണ്. അപ്പം അവിടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ലെഫ്റ്റ് കഴിഞ്ഞ ഒട്ടനെ തന്നെ ലെഫ്റ്റ് കട്ട് ചെയ്യുക. ആ ജംഗ്ഷൻ പോലെയാണ്. ആ ലെഫ്റ്റ് കട്ട് ചെയ്ത് നേരെ സുൽത്താൻ ബത്തേരി റോഡ്, റൈറ്റ് കട്ട് ചെയ്ത് നേരെ വരുന്നതാണ് നമ്മുടെ നമ്മൾ നിങ്ങൾ കാണാൻ പോകുന്ന ഈ റൂട്ട്. ട്രൈബൽസും അതുപോലെ ട്രൈബൽ ആനിമൽസും ഒക്കെ ഉള്ള ഒരു റോഡാണ് പോകുന്ന റോഡ്. പോകുന്ന വഴിക്ക് എന്തൊക്കെ കാണാൻ പറ്റും എന്തെന്നുള്ളതൊക്കെ നമുക്ക്
വീഡിയോയിൽ കാണാം. അതെ, പക്ഷേ ചെറിയ ഇൻഫർമേഷൻ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഒന്ന് കിട്ടിയ ചെക്ക് പോസ്റ്റിന് കിട്ടിയ ഇൻഫർമേഷൻ എന്താ, നമ്മൾ ഈ റോഡിൽ കയറി കഴിഞ്ഞാൽ ആന അതുപോലെ മാവോയിസ്റ്റ് ഭീഷണിയുള്ള ഒരു റോഡ് നല്ല സ്ഥലം എന്നാണ് പറഞ്ഞത്. അപ്പം ഭയങ്കര കെയർഫുള്ളായിട്ട്, പ്രത്യേകിച്ച് രാത്രി കാലഘട്ടങ്ങളിൽ ഇങ്ങോട്ട് വരണ്ട എന്ന് പ്രത്യേകം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. ഞങ്ങളിപ്പോൾ പകുതി വഴിക്കിലൊന്നും ഇട്ടിട്ടാണ് നമ്മളിത് ഷൂട്ട് ചെയ്തത്. ഇവിടെ നിർത്തരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കാണാൻ അതിമനോഹരമായ ഒരു സ്ഥലമായിരുന്നു. ഇനി നിങ്ങൾ ബാക്കി വീഡിയോയിൽ കാണാം. വന്ന് ഞങ്ങൾ നമ്പിക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. നമ്പിക്കൊല്ലിയിൽ നിന്ന് മുത്തങ്ങയ്ക്ക് ഒരു റൈറ്റ് കട്ടിങ് ഉണ്ട്, കല്ലൂർ മൈസൂർ റോഡ് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണണ്ടാവും. അപ്പോൾ കാണിക്കാം ആ സ്ഥലം. അപ്പം നമ്പിക്കൊല്ലിയിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്താൽ കല്ലൂർ മൈസൂർ റോഡ്, അതായത് മുത്തങ്ങയ്ക്കുള്ള ഷോർട്ട് കട്ടാണ്. ആ വഴിക്കാണ് ഞങ്ങൾ ഇന്ന് പോണത്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് സൂര്യകാന്തി തോട്ടത്തിൻ്റെ മുമ്പിലാണ്. നമ്മൾ മൈസൂർ നാടുകാണി റൂട്ടിൽ, അതായത് ഊട്ടി റൂട്ടിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ബാക്കിൽ. ഇതൊക്കെ എന്താ പറയുക, സൂര്യകാന്തിയാണ്, ഫുൾ കംപ്ലീറ്റ് സൂര്യകാന്തി.